നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കൂർക്കം വലിയെ പറ്റിയാണ്. അപ്പം കൂർക്കം വലി ഉണ്ടാവാനുള്ള കാരണങ്ങളും കൂർക്കം വലിക്കുള്ള ആയുർവേദ ചികിത്സകളൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും കൂർക്കം വലി ബുദ്ധിമുട്ടായിട്ടുള്ള രോഗികൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. പലപ്പോഴും കൂർക്കം വലി ഉള്ളവരെക്കാൾ കൂടുതലുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒരുപാട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു റൂമിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഈ പ്രശ്നമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഉറക്കത്തെ ബാധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് കൂർക്കം വലി ഉണ്ടാകാനുള്ള കാരണങ്ങളും അതേപോലെ അതുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും കൂർക്കം വലിച്ച് ഉറങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് നേരം ഒരു ശക്തമായ കൂർക്കം വലിച്ച് ഉറങ്ങുകയും പെട്ടെന്ന് ഞെട്ടി ഉണരുന്നതൊക്കെ കാണും. അതേപോലെ രാത്രിയിലായാലും ഉറക്കത്തിലായാലും കുറേ നേരം കൂർക്കം വലിച്ചുറങ്ങി പെട്ടെന്ന് അവർ ഞെട്ടി ഉണരുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടി ഉണരുന്ന കണ്ടീഷൻസിന് സ്ലീപ്പ് അപ്നിയ എന്നാണ് പറയുന്നത്. എന്തായിരിക്കാം ഈ സ്ലീപ്പ് അപ്നിയയുടെ കാരണങ്ങളെന്ന് നമ്മൾ പരിശോധിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ശരീരം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പേശികളൊക്കെ റിലാക്സ്ഡ് ആയിരിക്കും. അപ്പം പെട്ടെന്ന് ഞെട്ടി ഉണരണമെങ്കിൽ നമ്മുടെ ശ്വാസനാളത്തിന് തടസ്സമുണ്ടാവണം. അപ്പോൾ ഈ റിലാക്സ്ഡ് ആയിട്ടുള്ള പേശികൾ ശ്വാസനാളത്തിൽ തടസ്സമുണ്ടാക്കുകയും ശരീരത്തിന് വേണ്ട ഓക്സിജൻ, അതായത് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്ന വായുവിൽ ഓക്സിജൻ ഇല്ലാതാവുന്ന രീതിയിൽ തടസ്സമുണ്ടാവുകയും ബ്ലഡിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോവുകയും അത് ഹൃദയസ്തംഭനത്തിന് വരെയൊക്കെ കാരണമായി തീരുകയൊക്കെ ചെയ്യുന്നത് ഉണ്ട്. കാരണം ഉറക്കത്തിൽ ഒരുപാട് പേര് മരിച്ചു പോകുന്ന ഒരു കണ്ടീഷൻസ് ഈ കൂർക്കം വലി പ്രത്യേകിച്ചുള്ള ആൾക്കാരിൽ, എല്ലാവർക്കും അല്ല, എല്ലാവർക്കും പേടിക്കാൻ വേണ്ടിയല്ല പറയുന്നത്, വളരെ കുറച്ച് ആൾക്കാർക്ക് വലിയ രോഗമുള്ള ആൾക്കാരൊക്കെ ഉറക്കത്തിൽ മരിച്ചു പോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ ശ്വാസ തടസ്സമുണ്ടായി മരിച്ചു പോകുന്നതാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം കൂർക്കം വലിയുടെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ കൂർക്കം വലി എല്ലാവരിലും അല്ലെങ്കിലും അത്ര കൂർക്കം വലി കൂടി വരുന്ന ആൾക്കാരിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അത്ര നിസ്സാരമായി കാണരുത്. അപ്പം നേരത്തെ പറഞ്ഞു നമ്മുടെ ശ്വാസനാളത്തിൽ തടസ്സം ഉണ്ടാകുമ്പോഴാണ് കൂർക്കം വലി കൂടുതലുണ്ടാകുന്നത്. അപ്പം നമ്മുടെ മേലെണ്ണാക്കിലുള്ള കുറച്ച് സോഫ്റ്റ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ശ്വാസം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ സോഫ്റ്റ് സ്ട്രക്ചേഴ്സ് തടസ്സം ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് വൈബ്രേറ്റ് ചെയ്യുകയും ഈ വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ടാണ് കൂർക്കം വലിയായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മുടെ ഈ വൈബ്രേറ്റ് ചെയ്യുന്ന സോഫ്റ്റ് സ്ട്രക്ചേഴ്സ് ഫാരൻജിയൽ വാളിലുള്ള മസിൽസ് ഒക്കെയാണ്. ഈ മസിൽസ് പലപ്പോഴും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ മലന്ന് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് കുറച്ച് ഉറക്ക സമയത്ത് റിലാക്സ്ഡ് ആവുകയാണ് ചെയ്യുന്നത് മസിൽസ്. എങ്കിൽ കൂടി ചില ആൾക്കാരിൽ പ്രായസംബന്ധമാവാം മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഈ മസിൽസ് റിലാക്സ്ഡ് ആവുന്ന കുറച്ച് കൂടുതൽ റിലാക്സ്ഡ് ആവുകയും അത് ശ്വാസനാളത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുമ്പോഴാണ് കൂർക്കം വലി കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ തടസ്സം സൃഷ്ടിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന അമിതവണ്ണം തന്നെയാണ്. അപ്പോൾ ഒബേസിറ്റി, കഴുത്തിനൊക്കെ വണ്ണം കൂടിയ ആൾക്കാർ ഇവർക്ക് കൂടുതലായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള കാരണമാവുന്നുണ്ട്. രണ്ടാമത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ ഫാരൻജിയൽ വാൾവിനെ ബാധിക്കുമ്പോൾ ഫാരൻജിയൽ ഹൈപ്പർട്രോഫി വീക്കം ഉണ്ടായിട്ട് ആ വീക്കം കൂടുതൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അമിതമായിട്ടുള്ള മദ്യപാനം, പുകവലിയൊക്കെ ഈ മസിൽ ടോൺസിനെ, ഈ ഫാരൻജിയൽ വാൾസിനെ, മസിൽ ടോൺസിനെ ബാധിക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അമിതമായിട്ട് മദ്യപാനത്തിന് ശേഷം ഉറങ്ങുന്ന ആൾക്കാർക്കും അവർക്കും ഈ പറഞ്ഞ മസിൽ ടോൺസിനെ അമിതമായി ബാധിച്ചു കഴിഞ്ഞാൽ ശ്വാസതടസ്സം പൂർണ്ണമായിട്ടുണ്ടാവുകയും അത് മരണത്തിലേക്ക് വരെ എത്തിക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ നമുക്ക് എല്ലാവർക്കും അല്ല, മറ്റ് വലിയ രോഗമുള്ള ആൾക്കാരിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം മദ്യപാനം, പുകവലി, ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കൂർക്കം വലിക്ക് ഒരു പ്രധാന കാരണമാണ്. കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നീട് നമ്മുടെ ശ്വാസഗതിക്ക് തടസ്സം ഉണ്ടാക്കുന്നതാണ് നമ്മുടെ മൂക്കിലുണ്ടാകുന്ന സെക്രീഷൻസിൻ്റെ കട്ടി കൂടുന്നത്. വെള്ളം കൂടിയൊക്കെ കുറവുള്ള ആൾക്കാരിൽ ഇത്തരം സെക്രീഷൻസ് കട്ടി കൂടി വരികയും ഇത് മ്യൂക്കസ് സെക്രീഷൻസ് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും അതും ശ്വാസഗതിക്ക് തടസ്സം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ പറഞ്ഞ ഓരോ കണ്ടീഷനും നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആയുർവേദത്തിലെ ചികിത്സ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒബേസിറ്റി, ഇപ്പോൾ വണ്ണമുള്ള ആൾക്കാരിലാണെങ്കിൽ അവർക്ക് വണ്ണം കുറയാനുള്ള ചികിത്സകളാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ശോഷണങ്ങളായിട്ടുള്ള മരുന്നുകളൊക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ വീക്കമാണെങ്കിൽ വീക്കത്തിനനുസരിച്ചിട്ടുള്ള മരുന്നുകൾ അവിടെ പ്രയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾ പലപ്പോഴും തുറന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അഡിനോയിഡ്സ് പോലുള്ള ഗ്രന്ഥികളിൽ വീക്കം ഉണ്ടാകുമ്പോഴത്തേക്ക് ശ്വാസനാളത്തെ തടസ്സം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ആ വീക്കത്തിനുള്ള കാരണങ്ങൾ പരിശോധിച്ച് അതിൻ്റെ ചികിത്സകളാണ് അന്നേരം നമ്മൾ രോഗികൾ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ഓരോന്നിനും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ മസിൽ ടോൺ കുറഞ്ഞു പോയിട്ടാണെങ്കിൽ ആയുർവേദത്തിൽ വായിൽ മരുന്ന് കൊള്ളുന്ന ചികിത്സകളുണ്ട്. കവളം ഗണ്ടൂഷം എന്നൊക്കെ പറഞ്ഞ ചികിത്സകൾ ആയുർവേദത്തിലുണ്ട്. അപ്പോൾ പ്രത്യേക രീതിയിൽ മരുന്ന് തയ്യാറാക്കി ഒന്നുകിൽ കുഴിക്കുകയോ അതല്ലെങ്കിൽ വായിൽ ഹോൾഡ് ചെയ്ത് വെക്കുകയോ ചെയ്യുന്നുണ്ട്. അതേപോലെ പ്രതിസാരണം എന്ന് പറഞ്ഞ ചികിത്സാ രീതികളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ചികിത്സാ രീതികളും അതേപോലെ തന്നെ ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളും ഒക്കെ ഉണ്ട്. അപ്പം ഇത്തരം ചികിത്സകൾ ചെയ്ത് ഏതേത് കാരണം കൊണ്ടാണോ ഈ പറഞ്ഞ ശ്വാസഗതിക്ക് തടസ്സമുണ്ടാകുന്നത്, ഈ പറഞ്ഞ ഫാരഞ്ചൽ വാൾസിന് പ്രശ്നങ്ങളുണ്ടാകുന്നത്, അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കൂർക്കം വലി നമുക്ക് നല്ല രീതിയിൽ പ്രതിരോധിച്ച് കൊണ്ടുവരാൻ പറ്റും. അതല്ലെങ്കിൽ ആ ഒരു കൂർക്കം വലി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും കൂർക്കം വലിയുടെ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഉറക്കത്തിൽ ഈ ശ്വാസനാളത്തിൽ തടസ്സമുണ്ടായി കഴിഞ്ഞാൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോവുകയും പിന്നീടത് ഹൃദയസ്തംഭനം പോലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലത് വളരെ നിസ്സാരമായ കാര്യമായിരിക്കും. അതൊരു ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് അതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ടും കൂർക്കം വലി മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ ഡയറ്റ് ക്രമീകരണം ഒക്കെ ഇതിന് ആവശ്യമായിട്ട് വരും. ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.